ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നിങ്ങൾക്കൊരു അടിപൊളി ബീച്ചാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലും ഇതുപോലെ ഒരു അതിമനോഹരമായ ഒരു ബീച്ചിൻ്റെ വീഡിയോയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത്. കാണാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും കാണുക. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ വിശേഷം കാണാം. ഇതാ നമ്മൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ എവിടെയൊന്നും അല്ല, നമ്മുടെ സ്വന്തം അടിമലത്തുറ സോമതീരം ബീച്ച്. ഇതാ കണ്ടില്ലേ, ഇത്തിരി കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ്. മഴക്കാലമൊക്കെ അല്ലേ, ഈ ഭാഗത്തെ ഏകദേശ റോഡുകളുടെ അവസ്ഥ ഇതുതന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ പറയണ്ടല്ലോ. ഒരു 100 മീറ്റർ ദൂരം മാത്രമേ ഇങ്ങനെയുള്ളൂ കേട്ടോ, ബാക്കി ഫുൾ സെറ്റ് റോഡാണ്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, എത്ര വണ്ടിക്കും പാർക്ക് ചെയ്യാനുള്ള പ്ലേസ് ഉണ്ട്. ഒരു ഫീസും കൊടുക്കണ്ട. അപ്പോൾ ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങുവാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇതാ കണ്ടില്ലേ, ഫുൾ ഫാമിലി ആയിട്ട് ഒത്തിരി വിസിറ്റേഴ്സ് നിൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി മസാലക്കടലയും പാനിപ്പൂരിയും ഐസ്ക്രീമും അങ്ങനെ അവിടെ അവിടെയായിട്ട് ചെറിയ ചെറിയ സ്ട്രീറ്റ് ഷോപ്പുകളും അവൈലബിളാണ്. ഞങ്ങളും മേടിച്ചു ഒരു സെറ്റ് മസാലക്കടല. ഇരിക്കട്ടെ, അപ്പോൾ ഇത് കഴിച്ചാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഇന്നത്തെ കറക്കം. നല്ല ചൂടുള്ള മസാലക്കടല. ഇതും കുറച്ച് ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിലോട്ട് പോയി. ബീച്ച് നോക്കി കുറച്ച് നേരം നിൽക്കുമായിരുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ, വേലിയേറ്റ സമയമായതുകൊണ്ട്, അതായത് ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസം വേലിയേറ്റ സമയമാണ്. ഈ സമയം കടൽ അതിശക്തമായിട്ട് തിരമാല അടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് കടലിലോട്ടൊന്നും അധികമായിട്ടൊന്നും ഇറങ്ങാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇവിടെ കണ്ടോ, കുഞ്ഞുങ്ങളും വലിയവരും ഫാമിലി ആയിട്ടൊക്കെ ഫ്രണ്ട്സുമായിട്ടും പലതരത്തിൽ എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങളും കുറച്ച് നേരം ഇങ്ങനെ കടൽ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെയാകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുള്ള പ്ലേസാണ്. ഇപ്പോൾ നല്ല കടൽ ക്ഷോഭമുള്ള ടൈമാണ്. ഈ സമയത്ത് വേലിയേറ്റമുള്ള ടൈമാണ്. കുട്ടികളുമായി വരുന്നവർ വളരെ സൂക്ഷിക്കണം. ദാ ഈ കാണുന്നത് വിദേശികൾ വന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓരോ റിസോർട്ടിൽ നിന്നും കൊണ്ടിട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അധികം വിദേശികളൊന്നുമില്ല. ഇപ്പോൾ സീസൺ ടൈമല്ല. നവംബർ മാസം മുതൽ മാർച്ച് മാസം വരെ ഇവിടെ ഫുൾ വിദേശികളായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കട്ടിലുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് വേറെ ഒരു അടിപൊളി സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാം. അധികം മാറിയാത്ത ഒരു അടിപൊളി സ്ഥലവും അതുവഴി നമ്മുടെ ആഴിമല ടെമ്പിളിൽ പോകുന്ന ഒരു ഷോർട്ട് കട്ടും കാണാം. ഈ സമയത്ത് ഈ വഴി ഉപയോഗിക്കുന്നത് വളരെ അപകടമുള്ള കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, കടൽക്ഷോഭം തന്നെയാണ്. ദാ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇതാണ് നേരത്തെ പറഞ്ഞ ആ വഴി. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അടിപൊളി വഴിയാണ്. ദാ കണ്ടില്ലേ, ഫുൾ പച്ചപ്പും ചെറിയ പൂക്കളും നല്ല കടൽക്കാറ്റും അടിപൊളി ആംബിയൻസാണ്. ബട്ട് വെരി റിസ്കി ആൻഡ് ഡേഞ്ചറസ് വഴിയാണ്. പക്ഷേ ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് അല്ലാത്ത മാസങ്ങളിൽ നമുക്ക് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ വഴിയുടെ സെയിം പാരലായിട്ട് താഴെ മണൽത്തരികളിലൂടെ നമുക്ക് നടന്ന് ഈ പച്ചപ്പും പ്രകൃതിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല പാറക്കെട്ടും നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു പ്ലേസാണ്. വരൂ, നമുക്ക് അവിടേക്ക് പോകാം. ദേ നമ്മൾ എത്തേണ്ട സ്ഥലം ഏകദേശം എത്തിയിട്ടുണ്ട്. ദാ ഈ സ്ഥലം ഓർമ്മയുണ്ടോ, ഇവിടെയാണ് നമ്മുടെ ലാലേട്ടിൻ്റെ 2-3 സിനിമകളുടെ മെയിൻ ലൊക്കേഷൻ. വെളിപാടിൻ്റെ പുസ്തകം, മഹാസമുദ്രം, പിന്നെ ജയറാമിൻ്റെ മനസ്സിനക്കരെ, ഇങ്ങനെ കുറേയധികം സിനിമകളുടെ ഷൂട്ടിംഗ് ഏരിയയാണ്, ഷൂട്ടിംഗ് പ്ലേസാണ് ഇത്. അപ്പോൾ നമ്മൾ ഇതാ ആ നേരത്തെ പറഞ്ഞ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഫുൾ കടലെടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗി തന്നെയാണ് ഈ ഒരു പ്ലേസ്. അതുകൊണ്ടല്ലേ ഇത്ര അധികം സിനിമകളുടെ ഷൂട്ടിംഗ് പ്ലേസായി മാറിയത്. ഒത്തിരി മാന്താ പച്ചപ്പും പാറക്കെട്ടും കടൽ തിരമാലകളും കടൽ മണൽത്തരികളും, ഇങ്ങനെ വളരെയധികം ഭംഗിയേറിയൊരു പ്ലേസാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു വൈബാണ് കിട്ടുന്നത്. നമുക്കിപ്പോൾ ഇവിടെ വന്ന് കുറച്ച് മനസ്സൊന്ന് ഫ്രീ റിഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നതാണ്. ഒരു അടിപൊളി ആംബിയൻസ് ആണ് ഈ ഒരു പ്ലേസും. ഇതേ കണ്ടില്ലേ, അപകട സൂചന വച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കടൽ മൂടിയത് കാരണം നമുക്ക് ഇങ്ങോട്ടൊക്കെ ഒന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇതുവഴി നമുക്ക് താഴെ ഇറങ്ങി ഇവിടെ ഒരു കടൽ ബീച്ചായിരുന്നാണ്, കടപ്പുറമായിരുന്നു, മണൽത്തരികളുള്ള പ്ലേസായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ കടൽ ഒന്ന് മൂടിയിട്ട് നമുക്ക് ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റാണ്ട് അപകടമേലയായിട്ട് നമുക്ക് റെഡ് കളറിൽ തുണിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താണ്, പിന്നെ ദേ ഈ കാണുന്ന ലൊക്കേഷൻ ഉണ്ട്, അവിടെ ഒരു ഊറ്റുണ്ട്. പാറക്കെട്ടിൽ നിന്ന് പൊട്ടി വരുന്ന നല്ല ശുദ്ധമായ വെള്ളമാണ്. നമുക്ക് ആ ഒരു വെള്ളം കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലേ.
അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ രുചി അറിയാൻ പറ്റും. ഇതേ ഈ കാണുന്നത് ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി നമുക്ക് നടന്ന് ഇത് മണൽ, ഇപ്പോൾ കടൽ മൂടിയ കാരണം ഇങ്ങനെയാണ്, മണൽത്തരികളായി കിടക്കുമ്പോൾ നമുക്ക് ഇതുവഴി നടന്ന് തൊട്ടുമുകളിൽ കാണുന്ന ആ ശിവക്ഷേത്രത്തിൽ നമുക്ക് പോകാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ എന്താ, കടലെല്ലാം മൂടിയിട്ടുണ്ട്, പക്ഷേ കാണാനൊരു ഭംഗിയുണ്ട്. ദേ നമുക്കിനി പതുക്കെ തിരിച്ചു പോകാം. ഇവിടെയൊക്കെ അപകട മേഖലയാണ്, എന്നാൽ കൂടുതൽ പരിചയമൊന്നും ഇല്ലാത്തവരൊന്നും ഇങ്ങോട്ട് വരാൻ ശ്രമിക്കരുത്. അതായത് പ്രത്യേകിച്ച് ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വരാൻ ശ്രമിക്കരുത്. വെരി റിസ്കി ആയിട്ടുള്ള ഒരു പ്ലേസാണിത്. ഇപ്പോൾ പിന്നെന്താണ്, പിന്നെ നമുക്കെന്താ തിരിച്ചു പോകാം. കണ്ടോ ഇവിടുത്തെ വ്യൂ, കണ്ടോ എന്ത് ക്യൂട്ടാണല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാം. പക്ഷെ എന്താ, നമുക്കിങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇതിന് മുന്നേ ആണെങ്കിൽ ഇതിന് മുന്നോട്ട് ഇവിടെ താഴോട്ടൊക്കെ ഒത്തിരി ഇറങ്ങി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഈ കാണുന്നത് പോലെ ഇതിന് അങ്ങോട്ട് പടിഞ്ഞാറോട്ട് വീണ്ടും ഒരു 3-4 ബീച്ചുള്ളതാണ്. പക്ഷേ നമ്മുടെ കടലെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. കുഴപ്പമില്ല, പേടിക്കേണ്ട, വിഷമിക്കേണ്ട. നമുക്കൊരു 3 മാസം കഴിഞ്ഞ് വീണ്ടും ഈ പഴയ രൂപത്തിലേക്ക് ഇത് വീണ്ടും തിരിച്ചെത്തുന്നതാണ്. ഇതേ ഈ കാണുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ ശിവൻ്റെ ആ ഒരു പ്രതിമ. നമുക്കിപ്പോൾ ഒത്തിരി ദൂരെയാണ്, ദൂരെ ആയതുകൊണ്ട് ചെറിയൊരു വ്യൂവിലെ ചെറിയൊരു ആംഗിളിലെ കാണാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, എന്തൊരു ഭംഗിയാണ് പാറക്കെട്ടിനിടയിൽ ആ ഒരു തിരമാല ഒന്നടിക്കുമ്പോൾ, നല്ല ഭംഗിയാണ്. നമുക്കിത് തിരിച്ചു പോവാം. ഇതേ ഈ കാണുന്ന റിസോർട്ട് കണ്ടോ, ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ലാലേട്ടൻ്റെ താണ്ടവം സിനിമയുടെ കുറച്ച് സീനുകളൊക്കെ ഷൂട്ട് ചെയ്തത്. നല്ലൊരു ആംബിയൻസ് ആണ്, സോമതീരം റിസോർട്ട്. ഇവിടോട്ടൊന്നും ഞാനും കുഞ്ഞാവയൊന്നും വന്നിട്ടില്ല, ഇച്ചായം മാത്രം ഒറ്റയ്ക്ക് വന്നിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തത്. ഞാനും കുഞ്ഞാവയും അവിടെ ആ ബീച്ചിൽ അവിടെ കളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇച്ചായൻ്റെ എത്തിയിട്ടുണ്ട്. ഞാനും പൊന്നും, ആണെങ്കിൽ അവിടെ ഒന്നും മടങ്ങിയിരിപ്പില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി നടക്കുവാണ്. അവൻ ഒരു വയസ്സായ സമയത്ത് ഞങ്ങൾ ബീച്ചിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, അപ്പോഴൊന്നും അവന് കടലിലൊന്നും ഇറങ്ങുന്ന പേടിയായിരുന്നു. ഞങ്ങളിങ്ങനെ പതുക്കെ കാൽ നനയ്ക്കാൻ കൊണ്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് അലറി വിളിക്കുമായിരുന്നു. പക്ഷേ ഇവ ഇപ്പോഴാണെങ്കിലേ ഒറ്റയ്ക്ക് അങ്ങ് ഓടി ഓടി പോവുകയാണ്. കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. വരുന്ന വഴിക്ക് എന്താ ഐസ്ക്രീം കടയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഈ പേപ്പർ കപ്പിൽ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു ഐസ്ക്രീം മേടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ നടന്ന് വരുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞുകുട്ടികളുടെ പാർക്ക് കാണുന്നുണ്ടായിരുന്നു. പാർക്കിന് തൊട്ട് മുകളിലായിട്ട് ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു റിസോർട്ടും കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ആ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തു. അങ്ങനെ ഈ പാർക്ക് ഫുള്ളും എന്താ, കുഞ്ഞുകുട്ടികളുടെ പാർക്കാണെങ്കിലും ഭയങ്കര എന്താ കാട് പിടിച്ചാണ് കിടക്കുന്നത്. വിശ്വസിച്ചൊന്നും കുഞ്ഞുകുട്ടികളെ ഇതിൽ എന്താ എൻജോയ് ചെയ്യിപ്പിക്കാനൊന്നും വിടാൻ പറ്റത്തില്ല. ആ ഒരു എന്താ കാട് പിടിച്ച് അങ്ങനെ കിടപ്പാണ് ഉണ്ടോ. പിന്നെന്താണ്, ആ ഒരു റിസോർട്ടും കാണാനൊരു ക്യൂട്ടാണ്, നല്ലൊരു ഭംഗിയിലാണ് ആ ഒരു റിസോർട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ അടിമലത്തറയുടെ ഒരു വിശേഷം. ഇതുപോലെ നല്ല പച്ചപ്പും പാറക്കെട്ടുകളും കടൽ തിരമാലകളും മണൽത്തരികളുടെ ഇടയിലൂടെയൊക്കെ ഒന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഒരു നല്ലൊരു എന്താ സമാധാനം കിട്ടുന്ന രീതിക്ക്, നല്ലൊരു വൈബ് കിട്ടുന്ന രീതിക്ക് നമുക്ക് നമ്മുടെ മനസ്സൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സോമതീരം ബീച്ചിൽ വന്നാൽ നമുക്ക് ഒന്ന് ആസ്വദിക്കാൻ പറ്റിയ തരത്തിലുള്ളൊരു ആംബിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഒരു ചെറിയൊരു ബ്രേക്ക്. ബൈ.